ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇനി 7-ാം അധ്യായമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിൻ്റെ ശീർഷകം തന്നെ മിദ്യാൻകാരെ തോൽപ്പിക്കുന്നു എന്നതാണ്. അതായത് ഗിദെയോൻ മിദ്യാൻകാരെ തോൽപ്പിച്ച് ഇസ്രായേൽ ജനത്തെ വീണ്ടെടുക്കുന്നത് എങ്ങനെയാണ് എന്നാണ് ഈ അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്നത്. അതിരാവിലെ തന്നെ ഗിദെയോനും സംഘവും ഹാരോദ് നീരിറവയ്ക്ക് സമീപം താവളമടിച്ചു. മിദ്യാൻകാരുടെ താവളം വടക്ക് മോറിയ കുന്നിൻ്റെ താഴ്വരയിലാണ്. ഗിദെയോനോടൊപ്പം വിവിധ ഗോത്രങ്ങളിൽ നിന്നായി 32,000 പേർ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ കർത്താവ് പറഞ്ഞു, ഇവരുടെ സംഖ്യ അധികമാണ്, ഞാൻ വിജയം തന്നു കഴിയുമ്പോൾ സ്വന്തം കൈകൾ കൊണ്ട് ഞങ്ങൾ രക്ഷ പ്രാപിച്ചു എന്ന് എന്നെ നോക്കി നിങ്ങൾ വീമ്പടിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യുക. നമുക്ക് 2-3 വാക്യങ്ങൾ വായിക്കാം. കർത്താവ് ഗിദെയോനോട് പറഞ്ഞു, നിങ്ങളുടെ സംഖ്യ അധികമായതിനാൽ മിദ്യാൻകാരെ ഞാൻ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുന്നില്ല. സ്വന്തം കൈകൊണ്ട് തന്നെ രക്ഷ പ്രാപിച്ചു എന്ന് ഇസ്രായേൽ എൻ്റെ നേരെ നോക്കി വീമ്പടിച്ചേക്കും. അതുകൊണ്ട് ഭയന്ന് വിറയ്ക്കുന്നവർ വീടുകളിലേക്ക് തിരിച്ചു പോയിക്കൊള്ളുക എന്ന് ജനത്തോട് പറയണം. ഗിദെയോൻ അവരെ പരിശോധിച്ചു. 22,000 പേർ തിരിച്ചുപോയി, 10,000 പേർ ശേഷിച്ചു. അപ്പോഴും കർത്താവ് പറഞ്ഞു, നിങ്ങളുടെ സംഖ്യ അധികമാണ്, ഇനി ഞാൻ നിനക്ക് വേണ്ടി അവരെ പരിശോധിക്കാം. കർത്താവ് ഗിദെയോനോട് പറഞ്ഞു, നീ അവരെ ജലാശയത്തിലേക്ക് കൊണ്ടുപോവുക. അങ്ങനെ ഗിദെയോൻ അവരെ ജലാശയത്തിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ദൈവം പറഞ്ഞു, നായെപ്പോലെ വെള്ളം നക്കിക്കുടിക്കുന്നവരെ നീ മാറ്റി നിർത്തുക, വെള്ളം മുട്ടുകുത്തി കോരിക്കുടിക്കുന്നവരെ വേറെയും നിർത്തുക. അങ്ങനെ കയ്യിൽ വെള്ളം കോരി നായെപ്പോലെ നക്കിക്കുടിച്ചവർ 300 പേരായിരുന്നു. അപ്പോൾ ദൈവം പറഞ്ഞു, ഈ 300 പേരെ കൊണ്ട് ഞാൻ ഇസ്രായേൽ ജനത്തെ വീണ്ടെടുക്കും. മിദ്യാൻകാരെ നിന്റെ കൈകളിൽ ഞാൻ ഏൽപ്പിക്കും. ഇപ്പോൾ നമ്മൾ നോക്കിയ ഭാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ മാത്രം ഇപ്പോൾ നമുക്കൊന്ന് നോക്കാം. 1-ാമത്തെ ചോദ്യം ഇതാണ്, ന്യായാധിപന്മാർ 7-ാം അധ്യായത്തിൻ്റെ ശീർഷകം ഏത്? ഓപ്ഷൻസ്: മിദ്യാൻകാരുമായുള്ള യുദ്ധം, മിദ്യാൻകാരുടെ ദയനീയ അവസ്ഥ, മിദ്യാൻകാരെ തോൽപ്പിക്കുന്നു, മിദ്യാൻകാരെ നീക്കം ചെയ്യുന്നു. ശരിയായ ഉത്തരം 3-ാമത്തേതാണ്, മിദ്യാൻകാരെ തോൽപ്പിക്കുന്നു. അടുത്ത ചോദ്യം, നിങ്ങളുടെ സംഖ്യ അധികമായതിനാൽ ആരെയാണ് നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുന്നില്ല എന്ന് കർത്താവ് ഗിദെയോനോട് പറഞ്ഞത്? ഓപ്ഷൻസ്: മിദ്യാൻകാരെ, അമോര്യരെ, ജബൂസ്യരെ, ഹിത്യരെ. ശരിയായ ഉത്തരം മിദ്യാൻകാരെ എന്നാണ്. അടുത്ത ചോദ്യം, എങ്ങനെയുള്ളവരാണ് വീടുകളിലേക്ക് തിരിച്ചു പോയിക്കൊള്ളുക എന്ന് ജനത്തോട് പറയണം എന്ന് കർത്താവ് പറഞ്ഞത്? ഓപ്ഷൻസ്: യുദ്ധം ചെയ്യാത്തവർ, പേടിക്കുന്നവർ, മടിയുള്ളവർ, ഭയന്നു വിറയ്ക്കുന്നവർ. ശരിയായ ഉത്തരം 4-ാമത്തേതാണ്, ഭയന്നു വിറയ്ക്കുന്നവർ. അടുത്ത ചോദ്യം, ഭയന്നു വിറച്ച് വീടുകളിലേക്ക് തിരിച്ചു പോയവർ എത്ര? ഓപ്ഷൻസ്: 22,000, 5,000, 10,000, 25,000. ശരിയായ ഉത്തരം 22,000 എന്നാണ്. അടുത്ത ചോദ്യം, വീടുകളിലേക്ക് തിരിച്ചു പോകാതെ ശേഷിച്ചത് എത്ര പേർ? ഓപ്ഷൻസ്: 2,000, 5,000, 10,000, 20,000. ശരിയായ ഉത്തരം 10,000 ആണ്. അടുത്ത ചോദ്യം, ജനങ്ങൾ ഇപ്പോഴും അധികമാണ്, അവരെ എവിടേക്ക് കൊണ്ടുവരിക എന്നാണ് കർത്താവ് വീണ്ടും ഗിദെയോനോട് പറഞ്ഞത്? ഓപ്ഷൻസ്: നദി, ജലാശയം, കടൽ, വീട്. ശരിയായ ഉത്തരം ജലാശയമാണ്. അടുത്ത ചോദ്യം, ജനത്തെ ജലത്തിനു സമീപം കൊണ്ടുവന്നത് ആർ? ഓപ്ഷൻസ്: ഗിദെയോൻ, അബിമെലക്, ഏഹൂദ്, യോവാഷ്. ശരിയായ ഉത്തരം ഗിദെയോനാണ്. അടുത്ത ചോദ്യം, നായെപ്പോലെ വെള്ളം നക്കിക്കുടിക്കുന്നവരെ എന്തു ചെയ്യണം എന്നാണ് കർത്താവ് ഗിദെയോനോട് പറഞ്ഞത്? ഓപ്ഷൻസ്: വീണ്ടെടുക്കണം, മാറ്റി നിർത്തണം, കൊല്ലണം, മർദ്ദിക്കണം. ശരിയായ ഉത്തരം മാറ്റി നിർത്തണം. അടുത്ത ചോദ്യം, വെള്ളം കയ്യിൽ കോരി
വായോടടുപ്പിച്ച് നക്കിക്കുടച്ചവർ എത്ര പേരായിരുന്നു? ഓപ്ഷൻസ് 200, 300, 500, 100. ശരിയായ ഉത്തരം 300 ആണ്. അടുത്ത ചോദ്യം, മറ്റുള്ളവർ വെള്ളം കുടിക്കാൻ എന്തു ചെയ്തു? ഓപ്ഷൻസ് 200, മുട്ടുകുത്തി, നക്കിക്കുടിച്ചു, ഇവയൊന്നുമല്ല. ശരിയായ ഉത്തരം മുട്ടുകുത്തി എന്നതാണ്. അടുത്ത ചോദ്യം, വെള്ളം നക്കിക്കുടിച്ച 300 പേരെ കൊണ്ട് ഞാൻ നിങ്ങളെ എന്തു ചെയ്യും എന്നാണ് കർത്താവ് ഗിദെയോനോട് പറഞ്ഞത്? ഓപ്ഷൻസ് മാറ്റി നിർത്തും, വെറുതെ വിടും, കൊല്ലും, വീണ്ടെടുക്കും. ശരിയായ ഉത്തരം വീണ്ടെടുക്കും. അടുത്ത ചോദ്യം, മിദിയാൻകാരെ ആരുടെ കയ്യിൽ ഏൽപ്പിക്കും എന്നാണ് കർത്താവ് പറഞ്ഞത്? ഓപ്ഷൻസ് ജായിറിൻ്റെ, ഗിദെയോൻ്റെ, ബാറക്കിൻ്റെ, ജഫ്തായുടെ. ശരിയായ ഉത്തരം ഗിദെയോൻ്റെ എന്നാണ്. പിന്നീട് നമ്മൾ കാണുന്നത് ദൈവം ഗിദെയോനോട് ആ രാത്രി തന്നെ ശത്രുവിൻ്റെ താവളത്തിലേക്ക് പോകാൻ പറയുന്നതാണ്. അപ്പോൾ ദൈവം ഗിദെയോനോട് പറയുന്നുണ്ട്, നിനക്ക് ഭയമാണെങ്കിൽ നിന്റെ ഭൃത്യൻ പൂരായെ കൂടി നീ കൂടെ കൂട്ടിക്കോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഗിദെയോനും പൂരായും കൂടി സൈന്യത്തോടൊപ്പം ശത്രുവിൻ്റെ താവളത്തിലേക്ക് പോവുകയാണ്. താവളത്തിനരികിലേക്ക് ചെല്ലുമ്പോൾ അവർ കേൾക്കുന്നത് ഒരാൾ തൻ്റെ സ്നേഹിതനോട് സ്വപ്നം വിവരിക്കുന്നതാണ്. 13-14 വാക്യങ്ങളിൽ അതുണ്ട്. സ്വപ്നം ഇതാണ്, മിദിയാൻകാരുടെ താവളത്തിലേക്ക് ഒരു ബാർലിയപ്പം ഉരുണ്ടുരുണ്ടു വന്ന് കൂടാരത്തിന്മേൽ തട്ടുന്നു. അപ്പോൾ കൂടാരം തലകീഴായി മറിഞ്ഞ് നിലം പരിചാകുന്നു. അപ്പോൾ സ്നേഹിതൻ മറുപടി പറയുന്നത് ഇങ്ങനെയാണ്, ഇത് ഇസ്രായേലിനായ യോവാഷിൻ്റെ പുത്രൻ ഗിദെയോൻ്റെ വാളല്ലാതെ മറ്റൊന്നുമല്ല. ദൈവം മിദിയാൻകാരെയും സൈന്യത്തെയും ഇസ്രായേലിയർക്ക് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ ഗിദെയോന് വളരെയധികം സന്തോഷമായി. ഗിദെയോൻ ആദ്യം ചെയ്തത് ദൈവത്തെ വണങ്ങുകയാണ്. പിന്നീട് ഗിദെയോൻ ആ 300 പേരെ 3 ഗണങ്ങളാക്കി തിരിച്ച് അവരോട് ഇപ്രകാരം പറഞ്ഞു. പാളയത്തിൻ്റെ അതിർത്തിയിലെത്തുമ്പോൾ ഞാനും എൻ്റെ കൂട്ടുകാളികളും ചെയ്തതുപോലെ നിങ്ങളും ചെയ്യണം. കാഹളം മുഴക്കുമ്പോൾ നിങ്ങളും പാളയത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്ന് കാഹളം മുഴക്കി കർത്താവിനും ഗിദെയോനും വേണ്ടി എന്ന് ഉദ്ഘോഷിക്കണം. 19-20 വാക്യങ്ങളിൽ നമുക്കത് കാണാം. നമുക്കതൊന്ന് വായിക്കാം. മധ്യയാം ആരംഭത്തിൽ ഭടന്മാർ കാവൽ മാറുമ്പോൾ ഗിദെയോനും കൂടെയുള്ള 100 പേരും പാളയത്തിൻ്റെ അതിർത്തിയിലെത്തി. അവർ കാഹളം മുഴക്കി, കയ്യിലുണ്ടായിരുന്ന ഭരണികൾ ഉടച്ചു. 3 ഗണങ്ങളും കാഹളം മുഴക്കി ഭരണികൾ ഉടച്ചു. ഇടത്തുകൈയിൽ പന്തവും വലത്തുകൈയിൽ കാഹളവും പിടിച്ചു. കർത്താവിനും ഗിദെയോനും വേണ്ടി ഒരു വാൾ എന്ന് അവർ ആർത്തു വിളിച്ചു. ഇപ്പോൾ നമ്മൾ നോക്കിയ ഭാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ മാത്രം ഇപ്പോൾ നമുക്കൊന്ന് നോക്കാം. ആര് ചെല്ലുമ്പോഴാണ് ഒരാൾ സ്നേഹിതനോട് ഒരു സ്വപ്നം വിവരിക്കുകയായിരുന്നത്? ഓപ്ഷൻസ് ജായിർ, ഗിദെയോൻ, ശങ്കാർ, തോല. ശരിയായ ഉത്തരം രണ്ടാമത്തേതാണ്, ഗിദെയോൻ. അടുത്ത ചോദ്യം, ഗിദെയോൻ ചെല്ലുമ്പോൾ ഒരാൾ ഒരു സ്വപ്നം വിവരിക്കുകയായിരുന്നു, ആരോട്? ഓപ്ഷൻസ് സ്നേഹിതനോട്, സുഹൃത്തിനോട്, പിതാവിനോട്, സഹോദരനോട്. ശരിയായ ഉത്തരം സ്നേഹിതനോട് എന്നാണ്. അടുത്ത ചോദ്യം, ആരുടെ താവളത്തിലേക്കാണ് ഒരു ബാർലിയപ്പം ഉരുണ്ടുരുണ്ടു വന്ന് കൂടാരത്തിന്മേൽ തട്ടിയത്? ഓപ്ഷൻസ് മിദിയാൻകാരുടെ, ജബൂസ്യരുടെ, ഹിവ്യരുടെ, ഇസ്രായേൽക്കാരുടെ. ശരിയായ ഉത്തരം മിദിയാൻകാരുടെ എന്നാണ്. അടുത്ത ചോദ്യം, ആരുടെ കൈകളിലാണ് ദൈവം മിദിയാൻകാരെയും സൈന്യത്തെയും ഏൽപ്പിച്ചിരിക്കുന്നത്? ഓപ്ഷൻസ് ഗിദെയോൻ്റെ, ഏഹൂദിൻ്റെ, ജായിറിൻ്റെ, ബാറക്കിൻ്റെ. ശരിയായ ഉത്തരം ഗിദെയോൻ്റെ എന്നാണ്. അടുത്ത ചോദ്യം, സ്വപ്നവും അതിൻ്റെ വ്യാഖ്യാനവും കേട്ടപ്പോൾ ഗിദെയോൻ എന്തു ചെയ്തു? ഓപ്ഷൻസ് ദൈവത്തെ സ്തുതിച്ചു, ദൈവത്തിന് കീർത്തനം പാടി, ബലിയർപ്പിച്ചു, ദൈവത്തെ വണങ്ങി.
ശരിയായ ഉത്തരം നാലാമത്തേതാണ്, ദൈവത്തെ വണങ്ങി. അടുത്ത ചോദ്യം, ഗിദെയോൻ 300 പേരെ എത്ര ഗണങ്ങളായി ആണ് തിരിച്ചത്? ഓപ്ഷൻസ് 4, 3, 5, 7. ശരിയായ ഉത്തരം 3 ആണ്. അടുത്ത ചോദ്യം, ഗിദെയോൻ 300 പേരെ 3 ഗണങ്ങളായി തിരിച്ച് അവരുടെ കൈകളിൽ എന്താണ് കൊടുത്തത്? ഓപ്ഷൻസ് കാഹളങ്ങൾ, ഭരണികൾ, പന്തങ്ങൾ, കാഹളങ്ങളും ഒഴിഞ്ഞ ഭരണികളിൽ പന്തങ്ങളും. ശരിയായ ഉത്തരം നാലാമത്തേതാണ്, കാഹളങ്ങളും ഒഴിഞ്ഞ ഭരണികളിൽ പന്തങ്ങളും. അടുത്ത ചോദ്യം, ഗിദെയോനും കൂടെയുള്ളവരും കാഹളം മുഴക്കുമ്പോൾ പാളയത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും കാഹളം മുഴക്കി എന്താണ് ഉദ്ഘോഷിക്കേണ്ടത്? ഓപ്ഷൻസ് കർത്താവിനു വേണ്ടി, ഇസ്രായേൽ ജനത്തിനു വേണ്ടി, കർത്താവിനും ഇസ്രായേൽ ജനത്തിനും വേണ്ടി, കർത്താവിനും ഗിദെയോനും വേണ്ടി. ശരിയായ ഉത്തരം കർത്താവിനും ഗിദെയോനും വേണ്ടി എന്നതാണ്. അങ്ങനെ ആ 300 കാഹളങ്ങൾ മുഴങ്ങിയപ്പോൾ കർത്താവ് ശത്രുപാളയത്തിലെ ഭടന്മാരെ പരസ്പരം വെട്ടുവാൻ പ്രേരിപ്പിച്ചു. ഇതിൻ്റെടയ്ക്ക് കുറേ മിദിയാൻകാർ ഓടി രക്ഷപ്പെടുവാനും ശ്രമിച്ചു. അപ്പോൾ ഗിദെയോൻ എഫ്രായിം മലനാട്ടിലെ എല്ലാ ദേശങ്ങളിലേക്കും ദൂതന്മാരെ അയച്ചുകൊണ്ട് പറഞ്ഞു, മിദിയാൻകാർക്കെതിരെ ഇറങ്ങി വരുവിനെന്ന്. അങ്ങനെ എഫ്രായിംകാർ മിദിയാൻകാരെ പിന്തുടർന്നു. ഓറബ്, സേബ് എന്നീ മിദിയാൻ പ്രഭുക്കന്മാരെ പിടികൂടുകയും ഓറബിനെ ഓറബ് ശിലയിൽ വെച്ചും സേബിനെ സേബ് മുന്തിരിച്ചക്കിൻ്റെ അരികെ വെച്ചും കൊന്നുകളഞ്ഞു. അവരുടെ രണ്ടു പേരുടെയും തലകൾ അവർ ഗിദെയോന്റെ മുൻപിൽ കാഴ്ചവെച്ചു. നമ്മളിപ്പോൾ ഈ അധ്യായത്തിൻ്റെ അവസാന ഭാഗം നോക്കി. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഒന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, എപ്പോഴാണ് തൻ്റെ കൂട്ടുകാരനെയും സഹയോദ്ധാക്കളെയും വാൾകൊണ്ട് വെട്ടാൻ കർത്താവ് പാളയത്തിലെ ഭടന്മാരെ പ്രേരിപ്പിച്ചത്? ഓപ്ഷൻസ് 200 കാഹളങ്ങൾ മുഴങ്ങിയപ്പോൾ, 300 കാഹളങ്ങൾ മുഴങ്ങിയപ്പോൾ, 100 കാഹളങ്ങൾ മുഴങ്ങിയപ്പോൾ, 400 കാഹളങ്ങൾ മുഴങ്ങിയപ്പോൾ. ശരിയായ ഉത്തരം 300 കാഹളങ്ങൾ മുഴങ്ങിയപ്പോൾ എന്നതാണ്. അടുത്ത ചോദ്യം, 300 കാഹളങ്ങൾ മുഴങ്ങിയപ്പോൾ തൻ്റെ കൂട്ടുകാരനെയും സഹയോദ്ധാക്കളെയും വാൾകൊണ്ട് വെട്ടാൻ കർത്താവ് ആരെയാണ് പ്രേരിപ്പിച്ചത്? ഓപ്ഷൻസ് പാളയത്തിലെ ഭടന്മാരെ, പാളയത്തിലെ നേതാക്കന്മാരെ, പാളയത്തിലെ യോദ്ധാക്കളെ, പാളയത്തിലെ ജനങ്ങളെ. ശരിയായ ഉത്തരം ഒന്നാമത്തേതാണ്, പാളയത്തിലെ ഭടന്മാരെ. അടുത്ത ചോദ്യം, ഓറബിനെ കൊന്നുകളഞ്ഞത് എവിടെ വെച്ച്? ഓപ്ഷൻസ് വയലിൽ, പാളയത്തിൽ, ഓറബിൻ്റെ മുന്തിരിച്ചക്കിനരികിൽ, ഓറേബ് ശിലയിൽ. ശരിയായ ഉത്തരം ഓറേബ് ശിലയിൽ എന്നാണ്. അടുത്ത ചോദ്യം, സേബിനെ കൊന്നുകളഞ്ഞത് എവിടെ വെച്ച്? ഓപ്ഷൻസ് സേബ് ശിലയിൽ, സേബ് മുന്തിരിച്ചക്കിനരികെ വെച്ച്, പാളയത്തിൽ, യുദ്ധഭൂമിയിൽ. ശരിയായ ഉത്തരം സേബ് മുന്തിരിച്ചക്കിനരികെ വെച്ച് എന്നാണ്. അടുത്ത ചോദ്യം, ഓറബിൻ്റെയും സേബിൻ്റെയും തലകൾ ആരുടെ അടുത്താണ് കൊണ്ടുചെന്നത്? ഓപ്ഷൻസ് കെനാസിൻ്റെ, കാലബിൻ്റെ, ഗിദെയോൻ്റെ, ഹേബറിൻ്റെ. ശരിയായ ഉത്തരം ഗിദെയോൻ്റെ എന്നാണ്. അടുത്ത ചോദ്യം, ന്യായാധിപന്മാർ 7:3 ഭാഗം പഴയ നിയമഗ്രന്ഥത്തിൽ മറ്റെവിടെയാണ് കാണുന്നത്? ഓപ്ഷൻസ് 20:8, 10:7, 24:9, 20:8. ശരിയായ ഉത്തരം 20:8 എന്നാണ്.